ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു മൂസ് കുക്കിംഗ് ആൻഡ് വ്ളോഗ്സ്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാനായിട്ട് പോകുന്നത് ഒരു ഇഫ്താർ സ്പെഷ്യൽ സ്നാക്കാണ്. ഇറാനി പോളയാണ് കേട്ടോ. അപ്പോൾ പേര് കേൾക്കുന്നത് പോലെ ഈ സ്നാക്ക് അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇറാനി പോള വളരെ സിമ്പിളായിട്ട് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇറാനി പോള റെഡിയാക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഞാൻ ചിക്കനാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ ഗ്രേവിയിലേക്ക് ആവശ്യമായ ചിക്കനാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ്റെ അളവ് കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു 100 ഗ്രാമൊക്കെ ആയാലും കുഴപ്പമില്ല. കൂടുതൽ അളവിൽ ചിക്കൻ ഉണ്ടായാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി കയ്യിലില്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്തി കൊടുത്താലും മതി. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങ നീര്, ചെറുനാരങ്ങയുടെ നീര്, ഇത്രയും ചേർത്തി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കുഴച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം റെസ്റ്റ് ചെയ്താൽ മുളകും ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ചിക്കന് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ചേർത്തി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചിക്കൻ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്രേവി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ഈ ഒരു സൈസിലുള്ള സവാളയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിയൊരു സൈസിലാണ് ഇറാനി പോള റെഡിയാക്കി എടുക്കുന്നത്. ചെറിയ സൈസിലുള്ള ഇറാനി പോളയാണ് നിങ്ങൾ റെഡിയാക്കി എടുക്കുന്നുണ്ടെങ്കിൽ 2 മീഡിയം സൈസ് സവാളയൊക്കെ മതിയാവും. ഇനി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച സവാള ഒന്ന് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്തി കൊടുക്കാം. കുറച്ച് കൂടുതൽ അളവിൽ ചേർത്തി കൊടുക്കുക. കറിവേപ്പിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഈ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടും. ഈ ഉള്ളിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം ഉപ്പൊക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ച മണവും ചുവയൊക്കെ ഒന്ന് പോയതിന് ശേഷം 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഇത്രയും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ടൊമാറ്റോ സോസ് നിർബന്ധമില്ല, ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ അല്പം ഗരം മസാലപ്പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്. അതൊരു 1/4 ടീസ്പൂണിലും താഴെയാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിലും ഗരം മസാലപ്പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ കുറച്ച് അളവ് കുറച്ചത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി ചേർത്തി കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ചെറിയൊരളവിൽ തക്കാളിയാണ്. ആ തക്കാളിൻ്റെ ഒരു പുളിപ്പ് വരുമ്പോൾ ഗ്രേവിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ടാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി ഒരുപാട് ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഗ്രേവിയിലിട്ട് 1-2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താലും മതിയാവും. അടുത്തതായിട്ട് നമുക്ക് ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കൻ ഒരുപാട് റഫായി പോവും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചിക്കൻ അത്യാവശ്യം സോഫ്റ്റായി തന്നെ കിട്ടും നമുക്ക്. ഇപ്പോഴിതാ ഏകദേശം ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ വടിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കോരി മാറ്റി വെക്കാം. ഇനി ഈ ചിക്കൻ ഒന്ന് അത്യാവശ്യം ചൂടാറി വരട്ടെ. അതിന് ശേഷമാണ് നമുക്ക്
ആ ചിക്കനെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. കൈ വെച്ചൊന്ന് പിച്ചെടുത്താലും മതിയാവും. ഇപ്പോൾ ഞാനിതാ എല്ലാ ചിക്കനും കൈവച്ച് ഈ ഒരു വലുപ്പത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താലും മതിയാവും. ഇനി നമുക്ക് ഈ ചിക്കൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഗ്രേവിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടാതെ ഞാൻ അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മല്ലിയിലയും കൂടി ചേർത്ത് വരുമ്പോൾ ഗ്രേവിക്ക് നല്ലൊരു മണവും രുചിയും കിട്ടും. ഇപ്പോൾ നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമായ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായി റെഡിയാക്കി എടുക്കേണ്ടത് ഇറാനി പോള റെഡിയാക്കാൻ ആവശ്യമായ മാവാണ്. അതിനായിട്ട് ഞാൻ മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് വലിയ സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ, 1 കപ്പും 2 ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 കപ്പ് തന്നെ മാവ് എടുക്കാം. അതായത് മൈദപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. പാൽ അളന്ന അതേ കപ്പിൽ 1 കപ്പ് മൈദപ്പൊടി നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇനി അടുത്തതായി അതിലേക്ക് നമ്മൾ പാലളന്ന അതേ കപ്പിൽ 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയാണ് ചേർത്തി കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. സാധാരണ നമ്മൾ ദോശമാവിൻ്റെ ഒക്കെ ആ ഒരു കട്ടിയാണ് ഈ മാവിന് വേണ്ടത്. ഇനി നമുക്ക് ഇറാനി പോള റെഡിയാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നമുക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതേ സമയം തന്നെ മറ്റൊരു സ്റ്റൗവിൽ ഞാനൊരു പഴയ ഒരു ഫ്രൈ പാൻ ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ എണ്ണ തടവി വെച്ചിരിക്കുന്ന ആ ഫ്രൈ പാനിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രൈ പാനിൻ്റെ എല്ലാ സൈഡിലേക്കും ഒന്ന് എത്തുന്ന രീതിയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പാത്രം ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിക്കിട്ടും. ഇനി നമുക്കത് 1-2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് എല്ലാ സൈഡിലേക്കും എത്താത്തതുണ്ടെങ്കിൽ ഒന്ന് ചട്ടീനൊന്ന് തിരിച്ച് കൊടുത്തിട്ട് എല്ലാ സ്ഥലത്തേക്കും ഒന്ന് മാവിന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് ഭാഗമൊക്കെ ഒന്ന് കുക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. സെൻറ്റർ ഭാഗമൊക്കെ ചെറിയ ചെറിയ ഹോൾസ് ആയിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഈ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഫ്രൈ പാൻ എടുത്തിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന ആ പഴയ ഫ്രൈ പാനിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഈ പാത്രം മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. ഇനി നമുക്ക് 1 മിനിറ്റ് കൂടി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് ഇനിയും 2 മുട്ട ഒഴിക്കുക. ആദ്യം ചെയ്ത അതേ പ്രോസസ്സ് ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. 1/4 കപ്പിനടുത്ത് പാല്, 1 കപ്പ് മൈദ, 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഞാൻ ഈ കുക്ക് ചെയ്ത് വെച്ച ഈ ബാറ്ററിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഗ്രേവി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതിയിലധികം കുക്കായിട്ടുണ്ടായിരിക്കും അടിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന മാവ്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഗ്രേവി ഇതിന് മുകളിലിട്ട് കൊടുക്കേണ്ടത്. ഒരുപാട് സൈഡിലേക്ക് ഗ്രേവി ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സൈഡിൽ ഭാഗത്തേക്ക് നമുക്ക് നമ്മൾ സെക്കൻഡ് ടൈമിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്ററൊക്കെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. സൈഡ് ഭാഗത്തേക്ക് ഫില്ലിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ സൈഡ് ഭാഗം കാണുമ്പോൾ അത്ര വൃത്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് അത്ര ഗ്രേവി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നമുക്ക് മാവ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് കുക്കാവുന്ന ടൈമൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. ഒരു 1/4 ഭാഗം ഇതൊക്കെ കുക്കായി എന്ന് തോന്നുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ക്യാപ്സിക്കം എടുത്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ച ഗ്രേവിയിൽ നിന്ന് കുറച്ച് ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാണാൻ നല്ല ഭംഗിയായിരിക്കും, കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇതാ ഈ ക്യാപ്സിക്കം മുറിച്ച് വെച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി മുകൾ ഭാഗമൊക്കെ നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിങ്ങോട്ട് തിരിച്ച് ഈ ഫ്രൈ പാനിലേക്ക് തന്നെ കമിഴ്ത്താണ് ചെയ്തത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം
നല്ല ഫിനിഷിംഗ് ആയി വന്നിട്ടുണ്ട് നമ്മുടെ ഇറാനി പോള. അരച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് അടിയിൽ ഫ്രൈ പാൻ വെക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഈ പാൻ തന്നെ ഫ്ലെയിമിലോട്ട് വെച്ചാൽ മതി. പക്ഷെ ലോ ഫ്ലെയിമിലാക്കി വെക്കണം എന്ന് മാത്രം. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിം കുറയ്ക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് എൻ്റെ ഇറാനി പോള ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്ക് പറ്റരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇറാനി പോള റെഡിയാക്കാനായിട്ട്. നിങ്ങൾക്ക് ചെറിയ സൈസിലാണ് റെഡിയാക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ 2 മുട്ട വെച്ചിട്ടുള്ള ആ ബാറ്റർ തന്നെ മതിയാകും. ചെറിയ പാത്രത്തിലാണ് റെഡിയാക്കുന്നതെങ്കിൽ അത് തന്നെ മുകളിലേക്കും താഴേക്കും ഒക്കെ ഒഴിക്കാൻ ആ ബാറ്റർ തന്നെ ഉണ്ടാകും. ഇത് വലിയ റൗണ്ട് ആയതുകൊണ്ടാണ് എനിക്ക് 4 മുട്ടയും 2 കപ്പ് മൈദയൊക്കെ ആവശ്യമായി വന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയ ഫാമിലി 4 പേരൊക്കെ അടങ്ങുന്ന ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഞാനെടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് പകുതിയാക്കി എടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ നമ്മുടെ ഇറാനി പോള റെഡിയായി വന്നിട്ടുണ്ട്. അതിന് അടിഭാഗം പോലും നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. മുകൾ ഭാഗവും താഴ്ഭാഗമൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം മറക്കരുത്. താങ്ക്